ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ട്രയാങ്കിൾ പത്തിരി എന്ന് പറയും. ഇതെന്ന് പറഞ്ഞാൽ തീരെ എണ്ണൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് പെട്ടെന്ന് വീഡിയോ കണ്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് അളവിൽ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ഫ്രൈ പാനിലേക്ക് 1-2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് ഫ്രൈ ആയി വരുന്ന ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇവിടെ 1/2 കപ്പ് അളവിൽ മൈദ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു 1/2 മുട്ട മതിയാവും കേട്ടോ. ഒരു പകുതി മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/2 കപ്പ് മൈദക്ക് 1/2 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയാണ്. വേണമെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഗാർലിക് ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു സമയത്ത് നമ്മളിതുപോലെ ഒരു ചെറിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ഒരു സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം കൂടി ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം മൊത്തമായിട്ട് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ സോയാ സോസും 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഒരു ചില്ലി ചിക്കൻ രൂപത്തിലാണ് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡിയാക്കാം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് എള്ളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒന്നുകൂടി ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട്. അതുപോലെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു പാനിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് വെച്ചിട്ട് ഒന്ന് ദോശ ചുട്ടെടുക്കണം കേട്ടോ. നമ്മൾ നോർമലായിട്ട് പത്തിരിക്കൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെയാണ് ദോശ ചുട്ടെടുക്കുന്നത്. ഒരു 1-2 മിനിറ്റ് കഴിയുമ്പം നമ്മൾ പത്തിരി ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ചെയ്തെടുക്കുന്നത് ഇതുപോലെ ഒരു മുട്ട ബീറ്റ് ചെയ്തെടുത്തതുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ മുകളിൽ കുറച്ച് എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ ഒരു പകുതിക്ക് മാത്രം ജസ്റ്റ് ഒരു കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ആ മുകളിലെ സൈഡിൽ നമുക്ക് നല്ലപോലെ ഒന്ന് ഫില്ലിങ് വെച്ചിട്ടൊന്ന് കവർ ചെയ്യാം. ഈ ഒരു രീതിക്ക് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതുപോലെ ഈ ട്രയാങ്കിൾ ഷേപ്പിൽ ഒരു സൈഡിൽ നിന്ന് ഈ സൈഡിലേക്ക് മടക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ സൈഡൊക്കെ മുട്ട വെച്ച് കവർ ചെയ്തതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു സൈഡ് ഇങ്ങോട്ടേക്കും ഒന്ന് പ്രസ് ചെയ്തിട്ട് മടക്കിയെടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ അളവിൽ എണ്ണ ഒന്ന് തടവിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മുട്ടൻ്റെ ബാക്കി ഉണ്ടാവില്ല, അതിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. വേണമെങ്കിൽ മുകളിൽ കുറച്ചൊരു ഡെക്കറേഷന് മല്ലിയില എള്ളൊക്കെ വേണമെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. ഒരു 3-4 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് എണ്ണക്കടിനേക്കാളും നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു എണ്ണയില്ല പലഹാരം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഈ നോമ്പിന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ റിവ്യൂ അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ, താങ്ക് യു.